നമസ്കാരം, വെൽക്കം ബാക്ക് ടു ടേസ്റ്റ് ഓഫ് അഞ്ജു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നത് ഒരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലംബി ചിക്കനും ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ഹായ്, അപ്പം നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ചിക്കൻ്റെ ആയിട്ടാണ് ചെയ്യാൻ പോണത്, ലംബി ചിക്കൻ. അപ്പോൾ പേര് ഒരു വെറൈറ്റി ആയിട്ട് വരുന്നില്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബോൺലെസ് ചിക്കൻ തന്നെ വാങ്ങണം. ബോൺലെസ് ചിക്കൻ വാങ്ങിയിട്ട് ഒന്ന് മിൻസ് ചെയ്തെടുക്കണം. ഒന്നും ചെയ്യാല്ല, മിക്സീൻ്റെ ചെറിയ ജാറിൽ കുറച്ചായിട്ട് ഇടുക, ഒരു 2 കിർ. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ നല്ല കീമ ചിക്കൻ, അതായത് മിൻസ് ചിക്കനായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതേപോലെയുള്ള സ്റ്റിക്ക് വാങ്ങുക. ഇതൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ചിക്കൻ ബോൺലെസ് ആക്കി വാങ്ങി മിക്സിയിൽ ഒരു 2 തിരി ആക്കി വെച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റിക്കിൻ്റെ മുകളിൽ ഇനി ഇത് നമുക്ക് ഒന്ന് പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അത് ഇങ്ങനെ ആവുമ്പോൾ ഇത് ഈ എന്താ പറയുക, സ്റ്റിക്കിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി നിൽക്കും. ചിക്കൻ നമ്മൾ കീമയാക്കുമ്പോൾ അതിനൊരു മോയ്സ്ചറും കൂടെ വരുമല്ലോ. അപ്പോൾ ബോൺലെസ് ചിക്കൻ തന്നെ കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാമല്ലേ, പിന്നെ ബോൺലെസ് ആക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. ഇതാ ഇങ്ങനെ നമുക്ക് നീളത്തിൽ പിടിപ്പിച്ചെടുക്കണത്. അപ്പോൾ ഞാനിതോ ഒന്നവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് അടുത്തതും ആക്കാം. അത് വലിയ പ്രയാസമൊന്നുമില്ല. ഇതിങ്ങനെ സ്റ്റിക്കിൻ്റെ മുകളിൽ ഒട്ടിക്കോളും. കൈ കൊണ്ടൊന്നും ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നമുക്ക് എത്ര വേണോ, എത്ര നീളം വേണം, ഏകദേശം ഇത് മതി. ഒരു ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ഏകദേശം വിട്ടിട്ട് നടുക്ക് ആക്കിയാൽ മതി ഇങ്ങനെ. അപ്പം നമ്മൾ അടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയും കൂടെ ഇങ്ങനെ ചെയ്തെടുക്കട്ടെ. നമ്മൾ ആ സ്റ്റിക്കിൻ്റെ മുകളിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഓയിലിൽ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് എടുത്താൽ മതി നമുക്ക്. ഇതിപ്പം എന്താ പറയുക, എങ്ങനെയും കൂടെ ചിക്കൻ ബോൺലെസ് ഇങ്ങനെ ആക്കിയതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക്. ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കട്ടെ ഞാൻ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ അടുത്ത് പോയി നിൽക്കരുത് കേട്ടോ. അത് നമ്മൾ വെറും ചിക്കൻ മാത്രം ഇങ്ങനെ ചെയ്യുമ്പോഴേ ചിക്കനിലൊരു മോയ്സ്ചർ ഉണ്ടാവും, വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ അതൊന്നിങ്ങനെ ഒരു പൊട്ടിത്തെറി വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടല്ല, പക്ഷേ എന്നാലും ഇങ്ങനെ പിരിപിരി എന്ന് പറയാനേ. അപ്പോൾ നമ്മളെപ്പോഴും ഒന്ന് സൂക്ഷിക്കണം ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 10 സ്റ്റിക്കാണ് ഇപ്പോൾ ഞാൻ ആ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കിയുള്ള ഓയിലിൽ തന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആദ്യമായിട്ട് മൂപ്പിക്കുമ്പോൾ നമുക്ക് ആ സ്മെല്ലൊക്കെ ഈ എണ്ണയിലേക്ക് ഇറങ്ങിയിട്ട്, ഈ ഓയിലിലേക്ക് ഇറങ്ങിയിട്ട് നല്ല ഒരു സ്മെല്ല് വരും, നല്ലൊരു ടേസ്റ്റും നല്ലതാ വരും. അപ്പോൾ അത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഉള്ളി നമുക്ക് ആഡ് ചെയ്യാം. ഇതും ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ചിക്കനിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം നമ്മളെ ഗ്രേവിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മതി. ഒന്ന് വാടിട്ടെ. നമുക്കൊരു 1.5 ടീസ്പൂൺ കശ്മീരി ചില്ലി, നല്ലൊരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല കളറുമായി. ഒന്ന് ഇത് കോട്ട് ചെയ്തെടുക്കാനുള്ള ഒരു മസാല അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി നമ്മൾ ചേർക്കുന്നതാണ് 1 ടീസ്പൂൺ ഹണി. 1 മുതൽ 1.5 ടീസ്പൂൺ ഹണി വരെ ആകാം.
1 ടീസ്പൂൺ ഹണി ചേർത്തിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും ഹണി ചേർക്കുമ്പോൾ. ഞാൻ ഈ ഹണീൻ്റെ സ്പൂണിൽ തന്നെ ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഈ എന്താ പറയുക, ഈ മസാല ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാത്രം. മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിട്ടിട്ട് ഈ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ആ കോട്ടിംഗ് ഒക്കെ ഇതിലേക്കൊന്ന് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 1-2 ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുത്ത് വന്നാൽ മതി. ഞാൻ അപ്പോൾ മൊത്തം 10 സ്റ്റിക്കാണല്ലോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതാ എല്ലാം ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കളറായിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനൊക്കെ നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യണം. സെർവ് ചെയ്യുമ്പോൾ ഈ സ്റ്റിക്ക് വയ്ക്കുക, മേലെ ഈ ഗ്രേവിയും കൂടെ ഒഴിക്കുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മധുരം, കുറച്ച് എരിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി ചില്ലിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു സ്റ്റാർട്ടർ പോലെ നമ്മൾ മേശപ്പുറത്ത് വയ്ക്കുമ്പോഴേ എന്താ പറയുക, ഒരു കാണാൻ തന്നെ ഭയങ്കര അട്രാക്ഷനാണ്. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് നല്ല ഗ്രേവിയോട് കൂടിയിട്ട് എടുത്ത് ഇങ്ങനെ കടിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്.